ഇതിൻ്റെ താഴെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ അത് നമുക്ക് ഈ പാഠഭാഗത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഉത്തരവും നമുക്ക് കണ്ടെത്താം. ഇപ്പോൾ നമ്മൾ ഈ പാഠഭാഗം വായിച്ചില്ലേ, ഇപ്പോൾ ഞാൻ വായിച്ചു തന്നില്ലേ, ഞാൻ അതേപോലെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് അതിൻ്റെ അർത്ഥം വെച്ച് വായിച്ചു നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് എഴുതാം. അപ്പോൾ ഈ ചോദ്യങ്ങൾ ആദ്യം ഞാൻ വായിച്ചു തരാം. ആദ്യത്തെ ചോദ്യം, മിൻ ഐന ഖറജൽ ഖാലിദ്. മിൻ ഐന ഖറജൽ ഖാലിദ്. ഖാലിദ് എവിടെ നിന്നാണ് പുറപ്പെട്ടത്? മിൻ ഐന എവിടെ നിന്ന്, ഖറജ പുറപ്പെട്ടു, ഖാലിദ് ഖാലിദ് എവിടെ നിന്നാണ് പുറപ്പെട്ടത്? എവിടെ നിന്നാണ് ഖാലിദ് പുറപ്പെട്ടത്? അതിൻ്റെ ഉത്തരം നമ്മൾ വായിച്ച പാഠഭാഗത്തിലുണ്ട്, ഒന്ന് കണ്ടുപിടിച്ചേ. വീട്ടിൽ നിന്നാണ് പുറപ്പെട്ടതല്ലേ, മാഷാ അല്ലാ. അപ്പോൾ ഖറജ ഖാലിദും മിനൽ ബൈത്തി. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഖറജ ഖാലിദും മിനൽ ബൈത്തി. ഖാലിദ് വീട്ടിൽ നിന്നും പുറപ്പെട്ടു. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? മാതാ റക്കിബ. എന്തിലാണ് കയറിയത്? റക്കിബ എന്ന് പറഞ്ഞാൽ കയറി എന്നാണ് അർത്ഥം. അപ്പോൾ മാതാ റക്കിബ എന്തിലാണ് കയറിയത്? ഖാലിദ് ബസ്സിൽ കയറി അല്ലേ. അപ്പോൾ പാഠഭാഗത്തുണ്ട് ഖാലിദ് ബസ്സിലാണ് കയറി. അതിൻ്റെ ഉത്തരം ഒന്ന് കണ്ടുപിടിച്ചേ. റക്കിബൽ ഹാഫില അല്ലേ. റക്കിബൽ ഹാഫില ബസ്സിൽ കയറി. മാതാ റക്കിബ റക്കിബൽ ഹാഫില. ഖാലിദ് എന്തിലാണ് കയറിയത്? ബസ്സിൽ കയറി അല്ലേ. ഇനി അടുത്ത ചോദ്യം വായിക്കാം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഐന നസല. എവിടെയാണ് ഇറങ്ങിയത്? അമാമൽ മദ്രസത്തി അല്ലേ, മദ്രസയുടെ മുമ്പിലാണ് ഇറങ്ങിയത്. ഇനി നാലാമത്തെ ചോദ്യം, മത്ത വസല ഇലൽ മദ്രസത്തി. എപ്പോഴാണ് മദ്രസയിലേക്ക് എത്തിയത് എന്നാണ് അല്ലേ. മുബക്കിറൻ നേരത്തെ എത്തി അല്ലേ. ഇനി അഞ്ചാമത്തെ ചോദ്യം, മാതാ തനാവല ഖാലിദുൻ മിനൽ മക്തബ. എന്താണ് ഖാലിദ് ഏത് പുസ്തകമാണ് ലൈബ്രറിയിൽ നിന്ന് എടുത്തത്? ലൈബ്രറിയിൽ നിന്ന് ഏത് പുസ്തകമാണ് എടുത്തത്? ലുഅത്തിൽ അറബിയ. തനാവല കിതാബൽ ലുഅത്തിൽ അറബിയ. ഇനി ആറാമത്തെ ചോദ്യം, മാതാ ഖറഅ ഖാലിദുൻ. ഖറഅ ഖാലിദുൻ ഖിസ്സത്തും മുസല്ലിയ. ഖാലിദ് കുട്ടികളുടെ കഥകളൊക്കെയുള്ള പുസ്തകങ്ങൾ, അതായത് ബാലസാഹിത്യമാണ് ഖാലിദ് വായിച്ചത്. ഖിസ്സത്തുൻ മുസല്ലിയത്തുൻ.